ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് എത്ര മന്ത്രം എടുക്കണ്ടേ? 4 5 നാലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 4ാമത്തെ അല്ലെ? ശരി ശരി, സംശയം ഉണ്ടായിരുന്നു, എന്താ ചോദിച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇതില് 3 മന്ത്രം വരെ 3 4 പഠിച്ചില്ല. നമ്മൾ ധ്യാനമന്ത്രം പഠിച്ചു, 1 2 3 നമ്മൾ പഠിച്ചു. അപ്പൊ ധ്യാനമന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ പരമസത്യമാണ്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പരിപൂർണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കുന്നത് കണ്ടു. 1ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. എല്ലാവർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് നമുക്ക് അർഹതപ്പെട്ടത് മാത്രം നമുക്ക് സ്വീകരിക്കാം, മറ്റുള്ളവരുടെ നമ്മള് ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് 1ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. 2ാമത്തേല് പറഞ്ഞു, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എത്ര നൂറുകണക്കിന് വർഷം അല്ലെ നമുക്ക് ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. കർമ്മബന്ധനത്തിൽ നമ്മൾ തളയ്ക്കപ്പെടുന്നില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് കണ്ട്. അടുത്തതിൽ നമ്മൾ പറഞ്ഞു, നമ്മുടെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. ആ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും എന്താണ്? അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ എന്നാണ് 3ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. മനസ്സിലായോ 4 വരെയുള്ള മന്ത്രങ്ങൾ എല്ലാവർക്കും? പഠിച്ചല്ലോ 4 വരെ? ഇനി നമുക്ക് 5ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. 4ാമത്തെ ധ്യാനമന്ത്രവും 3 മന്ത്രവും മാതാജി. മാതാജി 3ാമത്തെ ഒന്നുകൂടെ ഒന്ന് പറയണേ. ലാസ്റ്റ് പറയാട്ടോ. 4ാമത്തെ മന്ത്രത്തില് 4ാമത്തെ മന്ത്രം എടുക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനേജതേകം മനസോ ജവീയോ നൈനതേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ ന്യാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേജതേകം മനസോ ജവീയോ നൈനതേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. ഹരേ കൃഷ്ണ. ചൊല്ലാം, ഒന്ന് ചൊല്ലിക്കോളൂ എല്ലാവരും. അനേജതേകം മനസോ ജവീയോ പൂർവമർഷത് തഥാവതോ ഹരേ കൃഷ്ണ.
ഇവിടെ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് പറയാണ്. അപ്പൊ നമ്മള് ഇവിടെ പറഞ്ഞല്ലേ, ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ എന്ത് ചെയ്താൽ സാധിക്കൂ? അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ ആ ഭഗവാനെ എങ്ങനെയാണ് നമുക്ക് ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ മഹത്വമാണ് പറയുന്നത്. എന്താണ് ഭഗവാനെ പറയുന്നത്? സ്വധാമസ്ഥനെങ്കിലും, ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്. ഭഗവാൻ പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. അപ്പൊ ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്, ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ. പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ് ഭഗവാൻ. എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ് ഭഗവാൻ. മറ്റുള്ള ശക്തിമാന്മാരായിട്ടുള്ള മറ്റുള്ള ദേവന്മാർക്കെല്ലാം അദ്ദേഹം അപ്രാപ്യനാണ്. പിന്നെ ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. അപ്പൊ മറ്റുള്ള ദേവന്മാരെ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? സ്വധാമത്തിലാണ് ഭഗവാൻ, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റുള്ള ദേവന്മാർക്കെല്ലാം അപ്രാപ്യനാണ്, മറ്റുള്ള എല്ലാ ദേവന്മാരുടെ നിയന്താവായ ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നവനാണ്. ഇങ്ങനെ പറയുന്നത് ഭഗവാൻ സ്വധാമത്തിലാണ്, എപ്പോഴും സ്വധാമസ്ഥനാണ് ഭഗവാൻ, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റുള്ള എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനുമാണ്, മറ്റുള്ള ദേവന്മാരുടെ നിയന്താവുമാണ് ഭഗവാൻ. അങ്ങനെ ആ ഭഗവാൻ ശക്തിമത്തായിട്ട് എന്താ പറയാ, അതിക്രമിക്കുന്ന ആ ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ സ്വധാമത്തിലാണ് ഭഗവാൻ, പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാ ദേവന്മാർക്കും ദേവന്മാരുടെ നിയന്താവാണ്, എല്ലാവർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. ആ ശക്തിമാന്മാരായിട്ടുള്ള ദേവന്മാർക്ക് അപ്രാപ്യനായിട്ടുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്, ഈ 4ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ, ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ് ഭഗവാൻ. പിന്നെന്താണ്? കാറ്റിന്റെയും മഴയുടെയും അധിപന്മാരായ ദേവതകളെ നിയന്ത്രിക്കുന്ന വെച്ചാല് ദേവന്മാരെ നിയന്ത്രിക്കുന്നവരാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു എന്നാണ് ഇതില് പറയുന്നത്. ക്ലിയർ ആയോ? മാതാജി സ്വധാമസ്ഥൻ എന്ന് പറഞ്ഞ എന്തുവാ മാതാജി? ഭഗവാൻ എപ്പോഴും സ്വന്തം ധാമത്തിലാണ്, സ്വന്തം വീട്ടിലാന്ന് പറയാം നമുക്ക്. ഭഗവാൻ ഒരിക്കലും ഭഗവാൻ എവിടേക്ക് പോകുന്നില്ല, അവിടുന്ന് പോകുന്നില്ല. അപ്പൊ ഭഗവാൻ എപ്പോഴും സ്വധാമത്തിൽ നിൽക്കാണ്. പക്ഷെ എന്താണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. ഇപ്പൊ നമ്മൾ ഭഗവാനെ മനസ്സിൽ വിചാരിക്കുമ്പോ നമ്മളെ മനസ്സിൽ ഭഗവാൻ എത്തും. ഇപ്പൊ ഭഗവാൻ ആ സ്വധാമത്തിൽ നിന്നിട്ട് ഭഗവാൻ എവിടേക്ക് എത്തി? നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും ഭഗവാൻ എത്തും. അപ്പൊ എന്താണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ എന്ന് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. മനസ്സിലായത്? മാനസിക ഊഹാപോഹങ്ങളിലൂടെ ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ഊഹാപോഹങ്ങളിലൂടെ ഒന്നും ഭഗവാനെ അറിയാൻ നമുക്ക് സാധിക്കില്ല. ഭഗവത് കാരുണ്യത്താൽ അവിടുത്തെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. ഭഗവാൻ അറിയണമെങ്കിൽ എന്താവണം? ഭക്തനാവണം. ഭക്തനായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. കാറ്റിന്റെയോ മനസ്സിന്റെയോ വേഗത്തിൽ 100 കണക്കിന് വർഷം സഞ്ചരിച്ചാലും ആ പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയൂ എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. ഇപ്പൊ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ഇപ്പൊ കാറ്റിന്റെയും മനസ്സിന്റെയും വേഗത്തില് നമ്മൾ എത്ര 100 കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും ആ പരമമായ സത്യത്തെ വളരെ വിദൂരമായിട്ട് മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ളത് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. അപ്പൊ ഭഗവാനെ അറിയാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ സാധിക്കില്ല. ഭക്തന്മാർക്ക് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് കഴിയുള്ളൂ. പരമപുരുഷൻ കൃഷ്ണലോകം, ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന തന്റെ ആധ്യാത്മിക ധാമത്തിൽ സ്ഥിതനായി തന്റെ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എവിടെയാണ്? സ്വധാമത്തില്, ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ ലീലകൾ ചെയ്ത് ഭഗവാൻ അവിടെയാണ് ഇരിക്കുന്നത്. സ്ഥിതനായിട്ട് ഭഗവാന്റെ ധാമത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഒരിടത്ത് സ്ഥിതനെങ്കിലും ഭഗവാൻ തനിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഭഗവാൻ ആ സ്വധാമത്തിലാണെങ്കിലും ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനത്തിലാണെങ്കിലും
ഭഗവാൻ എന്ത് സാധിക്കും? ഭഗവാന്റെ ചൂടും പ്രകാശവും എല്ലാം എല്ലാ സ്ഥലത്തിലേക്കും വ്യാപിപ്പിക്കാൻ ഭഗവാന് കഴിയും. സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തി വിശേഷങ്ങളെ വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ ആ സ്വധാമത്തിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ ശക്തി വിശേഷങ്ങൾ ഭഗവാൻ എന്ത് ചെയ്യും? എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. ഭഗവാൻ ഒരിക്കലും എവിടെ നിന്ന് പോകുന്നില്ല, അപ്പൊ സ്വധാമത്തിൽ നിന്ന് പോകുന്നില്ല. പക്ഷെ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിലൂടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും ശക്തി വിശേഷങ്ങളിലൂടെ. ഭഗവാന്റെ ശക്തികളെ മൂന്നായിട്ട് തരംതിരിക്കാം. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ബാഹ്യശക്തി. ഭഗവാന്റെ മൂന്ന് ശക്തികള് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. രാധാറാണി ജീവാത്മാക്കള്. തടസ്ഥ ശക്തി എന്ന് പറയുമ്പോ ജീവാത്മാക്കള്, ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോ ദുർഗാദേവി. വായു, പ്രകാശം, മഴ തുടങ്ങിയ പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകൾ പരമപുരുഷന്റെ തടസ്ഥ ശക്തിയിൽ ഉൾപ്പെടുന്നു. മനുഷ്യരുൾപ്പെടെ താഴ്ന്ന തരം ജീവസത്തകൾ തടസ്ഥ ശക്തിയിൽ ഉൾപ്പെടുന്നു. ഈ തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ അതിൽ ആരൊക്കെ വരുന്നുണ്ട്? മനുഷ്യരും വരുന്നുണ്ട്, ദേവന്മാരും വരുന്നുണ്ട്. ഭഗവാൻ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം നിയന്ത്രിക്കാനായിട്ട് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുന്ന അതിദേവതകള്, ദേവന്മാരും അതുപോലെ തന്നെ ജീവാത്മാക്കളും ഏതിൽ വരുന്നു? ഭഗവാന്റെ ഈ തടസ്ഥ ശക്തിയിൽ വരുന്നു. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സൃഷ്ടിയും ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരമാണ്. ഈ ഭൗതിക ലോകം ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ ശക്തി, ബാഹ്യശക്തിയുടെ സൃഷ്ടിയാണ് ഏത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ദേവീധാമം, മായാലോകം എന്നും കൂടി എന്തറിയപ്പെടും? ഈ ഭൗതിക ലോകം അറിയപ്പെടും. ആധ്യാത്മിക ലോകം ആരുടെ സൃഷ്ടിയാണ്? അന്തരംഗ ശക്തിയുടെ, രാധാറാണിയുടെ ആണ് ആധ്യാത്മിക ലോകം. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടത്തുന്നതെന്ന് മാത്രം. ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തി വിശേഷങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ചൈതന്യം എല്ലാ സ്ഥലത്തും എങ്ങനെയാണ്? സർവത്ര വ്യാപിച്ചിരിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ പലതരത്തിലുള്ള ഈ ചൈതന്യം. ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. പക്ഷെ ഈ ശക്തികളെ നമ്മൾ എന്തായിട്ട് തെറ്റിദ്ധരിക്കരുത്? ഇത് ഭഗവാന്റെ ഒരു ശക്തി മാത്രമാണ്, ഭഗവാന്റെ വിസ്തരണം മാത്രമാണ്. അതിനൊരിക്കലും നമ്മൾ പരമപുരുഷനായിട്ടോ പരമോന്നത സത്യമായിട്ടോ തെറ്റിദ്ധരിക്കരുത്. ഭഗവാന്റെ രൂപം നഷ്ടപ്പെടുന്ന ധാരണ ശരിയല്ല. നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്തുക നിവർത്തിയില്ല. അപ്പൊ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭഗവാൻ ഇല്ല എന്നല്ല. നമുക്കാണെന്ത് പരിമിതമായിട്ടുള്ളത്, നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് അപൂർണമായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്തല്ല? ഭഗവാൻ ഒരു രൂപമില്ല എന്നല്ല. ഭഗവാൻ ഇല്ല എന്നല്ല, നമ്മളുടെ പരിമിതിയാണ് അവിടെ ഉള്ളത്. അല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാൻ അപരിമിതനാണ്. ഭഗവാന് പരിമിതികളൊന്നും ഇല്ല. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയ്ക്ക് പരിമിതിയുണ്ട്. അപ്പൊ ഈ വ്യക്തിഗത അംശങ്ങൾ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷെ അതിനെന്തുണ്ട്? പരിമിതികളുണ്ട്. മാനസിക ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ഫലത്തിനെതിരെ ഈശോ പരിശുദ്ധാക്കിയത് നൽകുന്നു. അപ്പൊ നമ്മളെ ഊഹാപോഹങ്ങളിലൂടെ ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള ഒരു വിഫല ശ്രമമാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ അതിനെതിരെയുള്ള ഒരു താക്കീതാണ് ഇവിടെ ആര് നൽകുന്നത്? ഈശോപനിഷത്ത് നൽകുന്നത്. കാരണം ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു വ്യക്തിത്വമുണ്ട്. ഭഗവാന്റെ മഹത്വത്തില് ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണെന്ന് നമുക്ക് ഈ മന്ത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, എല്ലാവരെയും നിയന്ത്രിക്കുന്നതാണ്. മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കാൻ ഭഗവാന് കഴിയും. അപ്പൊ അത് ഈശോപനിഷത്തിലൂടെ താക്കീത് നൽകാണ്. ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിനെതിരെ ഈശോപനിഷത്ത് നമുക്ക് താക്കീത് നൽകുന്നു. ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തുകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ശക്തി ആർക്ക് നൽകിയിട്ടുണ്ട്? ഈ ജീവാത്മാക്കൾക്ക് വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി ജീവസത്തുകൾക്ക് നൽകിയിട്ടുണ്ട്. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുകയെന്ന തന്റെ നിയതകർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെടുന്നു. അപ്പോ നമ്മുടെ പരമമായ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ സേവനം, ഭഗവത് സേവനം. ഭഗവാൻ ആരാണ്? ഭഗവാൻ
ആസ്വാദകനാണ്. ഭഗവാൻ ആരാണ്? ആസ്വാദകനാണ്. നമ്മള് ഭഗവാന്റെ നിത്യദാസന്മാരാണ്, സേവകന്മാരാണ് നമ്മള്. അത് നമ്മൾ മറക്കുമ്പോൾ നമ്മുടെ നിയതമായ കർമ്മം അപ്പൊ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മറക്കുമ്പോഴാണ് നമ്മൾ എവിടെ വരുന്നത്? ഈ മായയിൽ അകപ്പെട്ടതായിട്ട് മാറുന്നത്. മായയിൽ അകപ്പെടുന്നത് നമ്മൾ മറന്നു പോകുന്നു, നമ്മുടെ നിയതകായമായ കർമ്മം മറന്നു പോകുമ്പോൾ. എല്ലാ ഭഗവത് ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ടതായ മൗലിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അപ്പൊ എല്ലാ ഭഗവത് ശക്തികളാണെന്ന് മനസ്സിലാക്കിയിട്ട് ബുദ്ധിയുക്തമായിട്ട് തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായിട്ടുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ടു പോയ മൗലിക ബോധത്തെ പുനരുജ്ജീവിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് എപ്പോഴാണ് നമുക്ക് ആ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ മൗലിക ബോധത്തെ പുനരുജ്ജീവിക്കാൻ സാധിക്കുന്നത്? എല്ലാം ഭഗവാന്റെ ശക്തികളാണെന്ന് മനസ്സിലാക്കി ബുദ്ധിയുക്തമായിട്ട് നമ്മളെ പ്രയത്നവും കർമ്മശേഷിയും എല്ലാം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക. അതായത് എപ്പോഴാണ് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങുന്നത്? അപ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമ്മള് ബാഹ്യശക്തിയുമായിട്ടുള്ള ബന്ധം കാരണം ഇപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നമ്മള് ഈ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള മൗലിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്തിൽ നിന്ന് മാറും? ഈ മായയിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമ്മുടെ മൗലിക ബോധത്തെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനരുജ്ജീവിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പൂർണ്ണജ്ഞാനം എന്നാൽ ഭഗവാനെ, അവിടുത്തെ എല്ലാ സവിശേഷതകളും കൂടി അറിയലും അവിടുത്തെ പ്രവർത്തനത്തെ കുറിച്ച് അറിയുക എന്നുമാണ്. അപ്പൊ പൂർണ്ണജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക. എങ്ങനെയാണ് അറിയേണ്ടത്? ഭഗവാന്റെ എല്ലാ സവിശേഷതകളോടും കൂടി ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവാനെ എല്ലാ സവിശേഷതകളും കൂടി അറിയുക, ഭഗവാന്റെ എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത് പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവാനെ എല്ലാ സവിശേഷതകളും കൂടി അറിയലും എല്ലാ പ്രവർത്തനങ്ങളും, അതായത് പൂർണ്ണജ്ഞാനം ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളിലൂടെ എല്ലാത്തിലൂടെയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നതാണ് പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതിൽ ക്വസ്റ്റ്യൻസ് കുറേണ്ടോ ഇതില്? ഹരേ കൃഷ്ണ നാല് ക്വസ്റ്റ്യൻസ്. നാലുണ്ടല്ലേ? അപ്പൊ അടുത്ത കൂടി എടുത്തിട്ട് നമുക്ക് നോക്കാം അല്ലെ? അടുത്തത് മന്ത്രം 5. ഇപ്പൊ നമ്മള് ഭഗവാന്റെ മഹത്വമാണ് കണ്ടത്. ഇനി ഭഗവാന്റെ വൈരുദ്ധ്യത്തെ കുറിച്ചാണ് പറയുന്നത്. വൈരുദ്ധ്യം ഒന്ന് ഇപ്പൊ മഹത്വം കണ്ടു, അടുത്തത് ഭഗവാന്റെ വൈരുദ്ധ്യം. തദേ ജതി തനൈ ജതി തദൂരേ തദന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ചൊല്ലിക്കോളൂ. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങള്. ഭഗവാൻ എന്താണ് പറഞ്ഞത്? സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഇപ്പൊ നമ്മളൊരാൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ നടക്കാതിരിക്കുന്നു നമുക്ക് പറയോ? നടക്കുകയാണെങ്കിൽ നടക്കും അയാൾ, അല്ലെ? അങ്ങനെയാണ്. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിൽ നമ്മൾ എന്ത് പറയുന്നു? സമീപസ്ഥനാണെന്ന് പറയുന്നു. ഒരാൾ ദൂരത്താണെങ്കിൽ അയാൾ അടുത്താന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. എല്ലാത്തിന്റെ അകത്തും പുറത്തും ആര് സ്ഥിതി ചെയ്യുന്നു? ഭഗവാൻ സ്ഥിതി. ഇത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് ഇതെല്ലാം. അതായത് നമുക്ക് ചിന്തിക്കുന്നതിന്റെ, നമുക്ക് പറയുന്നതിന്റെയും അപ്പുറത്താണ് എന്ത്? ഭഗവാന്റെ കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് വൈരുദ്ധ്യങ്ങളാണ്. നമുക്ക് വിരുദ്ധമായിട്ടുള്ള, നമ്മൾ ചിന്തിക്കുന്നതിന്റെ അതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് വൈരുദ്ധ്യങ്ങൾ എന്ന് പറയാമത് ഭഗവാന്റെ. മറ്റത് മഹാത്മ്യങ്ങള്. ഇത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ. ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. വിദൂരസ്ഥനാണെങ്കിൽ സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു.
അതാണ് ഭഗവാന്റെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ചലിക്കുന്നു ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. അപ്പൊ ചലിക്കുന്നു ചലിക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞാല് ഭഗവാന്റെ വർണ്ണനാതീതമായിട്ടുള്ള ശക്തിവിശേഷതയാണ് അത് പറയുന്നത്. അപ്പൊ നമുക്ക് രൂപമില്ല എങ്കിൽ നമ്മൾ ഇരിക്കുന്നതും നടക്കുന്നതും ഒന്നും തന്നെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കാണാൻ കഴിയാത്തത് കാരണം നമ്മുടെ അയോഗ്യത കൊണ്ട് മാത്രമാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കാത്തത് ഭഗവാന്റെ കുഴപ്പം കൊണ്ടല്ല. ആരുടെ കുഴപ്പം കൊണ്ടാണ്? നമ്മുടെ കുഴപ്പം കൊണ്ടാണ്. നമ്മുടെ കണ്ണിന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കാത്തത് കൊണ്ട് നമുക്കത് കാണുന്നില്ല. അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല, നമ്മുടെ അയോഗ്യത കൊണ്ടാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കാത്തത്. അപ്പൊ ഭഗവാൻ ഇവിടെ ചലിക്കുന്നു ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം ഭഗവാന്റെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെയാണ് പറയുന്നത്. അപ്പൊ രൂപമില്ല എങ്കിൽ നമുക്ക് ഇരിക്കുന്ന നടക്കുന്നൊന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല. ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് വെച്ചതിന്റെ അർത്ഥം അങ്ങനെയല്ല, ഭഗവാന് രൂപമില്ല എന്നല്ല അതിന്റെ അർത്ഥം. അത് നമ്മുടെ അയോഗ്യതയാണ് എന്ത് ഭഗവാനെ കാണാൻ സാധിക്കാത്തത്. മായാവാദികൾ ഭഗവാന്റെ അപൗരുഷായ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ ഭഗവാൻ ഒരേ സമയം സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ മായാവാദികൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ അപൗരുഷേയമായ വ്യാപാരങ്ങൾ, അതായത് മനുഷ്യർക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ, മനുഷ്യർ ചെയ്യുന്നതിനും അപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ അവർ സ്വീകരിക്കുന്നു. പക്ഷെ സകാര കാര്യങ്ങള് രൂപത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ലീലകളെ മുഴുവൻ അവര് നിരാകരിക്കുന്നു. പക്ഷെ ഭാഗവത സമ്പ്രദായക്കാരെന്താ ചെയ്യുന്നത്? ഭഗവാൻ ആരാധിക്കുന്ന വൈഷ്ണവരെന്ത് ചെയ്യുന്നു? ഭഗവാൻ ഒരേ സമയം തന്നെ സകാരനുമാണ് നിരാകാരനുമാണെന്ന് ആര് മനസ്സിലാക്കാണ്? ഭാഗവത സമ്പ്രദായക്കാര് മനസ്സിലാക്കുകയും ചെയ്യുന്നു. സ്വന്തം കണ്ണുകൾ കൊണ്ട് കഴിയുന്നില്ല എന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല. അപ്പൊ നമ്മള് സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ നിലനിൽപ്പിനെ, സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? നമ്മുടെ കണ്ണിന്റെ കുഴപ്പമാണ് എന്ത് എന്ന് പറയുന്നത്? നമുക്കാണ് കാണാൻ സാധിക്കാത്തത് അല്ലെ? ഭഗവാന് രൂപമില്ലാത്തത് കൊണ്ടല്ല, നമ്മൾ ആ നിലനിൽപ്പ് അതിനെ അംഗീകരിക്കാനാവില്ല എന്ന വാദഗതിയെ ഭഗവാൻ വിദൂരസ്ഥനാകുമ്പോൾ തന്നെ അവിടെ സമീപസ്ഥനാണ് എന്ന അനുശാസനത്താൽ ഈശോപനിഷത്ത് ഖണ്ഡിക്കുന്നു. അപ്പോ കണ്ണുകൾ കൊണ്ട് കാണാത്തത് കൊണ്ട് ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നതിനെ ഈശോപനിഷത്ത് ഖണ്ഡിക്കാണ് ഇവിടെ എന്ത് പറയുന്നത്? ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? സമീപസ്ഥനുമാണെന്ന അനുശാസനത്താൽ. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. ഭൗതിക അന്തരീക്ഷം നമ്മുടെ അളവുകൾക്ക് അതീതമാണ്. പിന്നെ അതിൽ നിന്നും വിദൂരമായ ആത്മീയ അന്തരീക്ഷത്തെ പറ്റി എന്ത് പറയാനാണ്? അപ്പൊ നമുക്ക് എന്ത് പറയാം? ഭഗവാന്റെ ധാമം എവിടെയാണ്? ഭൗതിക അന്തരീക്ഷത്തിന്റെ മുകളില്, അതിന്റെ മുകളില് പരവ്യോമങ്ങൾ, അതായത് വൈകുണ്ഠ ലോകങ്ങള്, അതിന്റെ മുകളിലാണ് ഭഗവാന്റെ ധാമം. അപ്പൊ ഈ ഭൗതിക അന്തരീക്ഷത്തെ പോലും നമുക്ക് അറിയാത്ത നമുക്ക് എങ്ങനെയാണ് അതിന്റെ അപ്പുറത്തുള്ള ഈ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? ഭൗതിക ലോകത്തെ കുറിച്ച് പോലും നമുക്ക് അറിയുന്നില്ല. ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്നും ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? ഭഗവാന്റെ ലോകം ഭൗതിക ലോകത്തിൽ നിന്നും കുറെ അകലെയാണെന്ന്. വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിനുള്ളിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. അപ്പൊ നമുക്ക് വളരെ അകലെയാണെന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട്, ഇത്രയും അകലെയാണെങ്കിലും ഭഗവാൻ എന്ത് സാധിക്കാണ്? പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡിനുള്ളില് മനസ്സിനേക്കാളും വായുവിനേക്കാളും വേഗതയില് നമ്മുടെ മുന്നിലെത്താൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കുമെന്ന് ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഇത് പറയുന്നത് ഇവിടെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നതാണ്. അപ്പൊ ഇത്രയും അകലെയാണെങ്കിൽ പോലും ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ മനസ്സിനേക്കാൾ വായുവിനേക്കാളും വേഗത്തില് നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ ആർക്ക് സാധിക്കും? ഭഗവാന് കഴിയുന്നതാണ് ഇവിടെ പറയുന്നത്. അത് ഭഗവത്ഗീതയില് പറയുന്നതാണ്. മൂഢന്മാർ ഭഗവാനെ ഒരു സാധാരണ ജീവനെ പോലെ കാണുന്നു. ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടത്തേതെന്ന് പണ്ഡിതന്മാർ വാദിക്കുന്നു. അപ്പൊ മൂഢന്മാര് ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? ഒരു സാധാരണ ജീവനെ പോലെയാണ് കാണുന്നത്. ആ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമായിട്ടുള്ള ഒരു ശരീരമാണ് ഭഗവാന്റേതെന്ന് അവര് പറഞ്ഞെന്താണ്? നമ്മുടെ ശരീരം പോലെ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ഒരു ശരീരം തന്നെയാണ് ഭഗവാന്റേതെന്നാണ് മൂഢന്മാരായിട്ടുള്ള പണ്ഡിതന്മാര് പറയുന്നത്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണെന്നുള്ളത് അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ അചിന്ത്യ ശക്തി നിറഞ്ഞവനാകിയാൽ അദ്ദേഹത്തിന് ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ എന്ത് തന്നെ ആവശ്യമില്ല? ഒന്നും ആവശ്യമില്ല. ശരീരം ആവശ്യമില്ല, ഇന്ദ്രിയങ്ങൾ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഭഗവാൻ അതീന്ദ്രിയനാണ്. അതുകൊണ്ട് തന്നെ
ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് അചിന്ത്യ ശക്തിയാണ്. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ് ഭഗവാന്റെ എല്ലാ ശക്തികളും. ആ ശക്തി ഭഗവാൻ എന്ത് സാധിക്കും? ഏത് മാധ്യമത്തിലൂടെയും ഏത് സേവനം സ്വീകരിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്തുകൊണ്ട് സാധിക്കുള്ളൂ? വായ കൊണ്ടേ പറ്റുള്ളൂ. ഭഗവാനാണെങ്കിലോ കണ്ണുകൊണ്ട് ഭക്ഷിക്കാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള സൂര്യൻ, ആ സൂര്യന് നമുക്ക് ഇത്ര ശക്തി നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഈ ഭഗവാൻ, സൂര്യന്റെ പ്രകാശം ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. ആ ഭഗവാൻ അപ്പൊ എത്രയോ ശക്തിയുള്ളതായിരിക്കും ഭഗവാൻ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഊർജങ്ങളുടെ സ്രോതസ് ഭഗവാനാകിയാൽ ഭഗവാന് സ്വന്തം ഇച്ഛയ്ക്ക് അനുസരണം അതിനെ പരിവർത്തനം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ, എല്ലാ ഊർജങ്ങളുടെ സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന് സ്വന്തം ഇച്ഛയ്ക്ക് അനുസരിച്ച് അതിനെ പരിവർത്തനം ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും. ഉദാഹരണം, മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതമായ അർച്ചാവിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ ഭഗവാന് സാധിക്കും. അപ്പൊ മണ്ണ് കൊണ്ടുണ്ടാക്കിയാലും ശില കൊണ്ടുണ്ടാക്കിയാലും മരം കൊണ്ടുണ്ടാക്കിയാലും ഏത് വിഗ്രഹത്തിലും പ്രത്യക്ഷനാകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഊർജത്തെ പരിവർത്തനം ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അത് ചൂടാക്കാനും ഊർജം പല രീതിയിലും നമുക്ക് ഊർജത്തെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാൻ അത് ചെയ്യാനായിട്ട് സാധിക്കും. മണ്ണിലും ശില, മരം ഇതിലൊക്കെ അർച്ചാവിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭൗതികം എന്ന് വിശേഷിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. അപ്പൊ നമ്മൾ ഏത് രൂപത്തിലാണോ ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ നമുക്ക് ഭഗവാനെ, നമ്മൾ എങ്ങനെയാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ഭഗവാൻ നമുക്ക് എന്ത് നൽകിക്കൊണ്ടിരിക്കും? വിഗ്രഹ രൂപത്തില് നമുക്ക് ദർശനം തന്നുകൊണ്ടിരിക്കും. ആരാധന വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല രൂപം കൊള്ളുന്നതും ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായി നിലനിൽക്കുന്നതാണ്. അപ്പൊ നമ്മള് വിചാരിക്കുന്നില്ല, ഇപ്പൊ ഈ ആരാധന വിഗ്രഹ രൂപങ്ങൾ എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ്. ഭഗവാന്റെ വിഗ്രഹ രൂപത്തിലുള്ള അവതാരമാണ്, ഭഗവാന്റെ അവതാരമാണ് ആര്? ഭൗതിക ഈ ലോകത്തില് നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ഭഗവാന്റെ അവതാരമാണ് അത് ഈ വിഗ്രഹങ്ങളെല്ലാം, ആരാധനാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ആരാധനാ വിഗ്രഹങ്ങൾ എന്താണ്? നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല രൂപം കൊള്ളുന്നത്. ഇത് എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായിട്ട് നിലനിൽക്കും. അപ്പൊ ഭഗവാന്റെ അവതാരം തന്നെയാണ് എന്ത്? ഈ ആ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആരാധനാ വിഗ്രഹങ്ങള് ഭഗവാന്റെ അവതാരം തന്നെ. നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? ആ പോസ്റ്റ് ബോക്സിൽ ലെറ്റർ ഇട്ട് കഴിഞ്ഞാല് അത് എവിടേക്ക് എത്തും? അഡ്രസ്സിൽ എത്തുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ഈ വിഗ്രഹങ്ങൾ സമർപ്പിക്കുന്നതെല്ലാം ആരിലേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. കാരണം ഇതെന്താണ്? ഇത് സനാതനമായിട്ട് നിലനിൽക്കുന്നത് തന്നെയാണ്. ഭഗവാന്റെ അവതാരം തന്നെയാണ് എന്ത്? ഈ അർച്ചനാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. സമർപ്പിതാത്മാക്കൾ അല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനും അപ്രാപ്യനും തന്നെ. അർപ്പിതാത്മാക്കൾക്ക് അവിടുന്ന് സദാപ്രാപ്യനാണ്. ഇപ്പൊ ഭഗവാനെ സമർപ്പിതാത്മാക്കൾ, അതായത് ഭഗവാന് ശരണാഗതി പ്രാപിക്കാത്തവർക്ക് ഭഗവാൻ എങ്ങനെയാണ്? വിദൂരസ്ഥനാണ്. പക്ഷെ ഭഗവാന് ശരണാഗതി പ്രാപിച്ചവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? പ്രാപ്യനായിരിക്കും. ഭഗവാൻ ശരണാഗതി പ്രാപിക്കാത്തവർക്ക് ഭഗവാൻ എപ്പോഴും വിദൂരത്തിലായിരിക്കും. ശരണാഗതി പ്രാപിച്ചവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സദാ പ്രാപ്യനായിരിക്കും, സമീപസ്ഥിലായിരിക്കും. സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങളൊന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം ആ ഓജസ്സിനെ അവിടുന്ന് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ ഭഗവാൻ നിർഗുണനാണ്. അപ്പൊ ഭഗവാൻ എല്ലാ ശക്തികളുടെയും നിയന്താവായത് കൊണ്ട് തന്നെ ഒന്നും ആരെ സ്വാധീനിക്കുന്നില്ല? ഭഗവാനെ സ്വാധീനിക്കുന്നില്ല. അപ്പൊ ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കാത്തത് കൊണ്ട് തന്നെ ഭഗവാനെ നമുക്ക് എന്ത് പറയാം? നിർഗുണൻ എന്ന് പറയാനായിട്ട് സാധിക്കും. പറഞ്ഞത് ഭഗവത്ഗീതയിൽ പഠിക്കുന്നതാണ് ഇതൊക്കെ. ഒരു കാലത്തും അവിടുന്ന് അരൂപനല്ല. ഭഗവാന്റെ അമൂർത്ത ഭാവമായ ബ്രഹ്മജ്യോതി, സൂര്യന്റെ രശ്മികൾ, സൂര്യന്റെ പ്രഭാപരിവേഷം എന്ന പോലെ അവിടുത്തെ പ്രഭാപരിവേഷമാണ്. പ്രഭു സകലതിലും അധിവസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? അരൂപനല്ല. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് സൂര്യന്റെ രശ്മികൾ പോലെ തന്നെ ഭഗവാന്റെ ജ്യോതിസ് പ്രഭാപരിവേഷമാണ് എന്ത്? ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നത്. ഭഗവാൻ സകലതിലും ഭഗവാൻ അധിവസിക്കുന്നു. ഭഗവാന്റെ ശക്തി കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ എല്ലാത്തിലും അധിവസിക്കുന്നു. ഭഗവാന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് സകലതും ഭഗവാൻ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ അചിന്ത്യമായ ശക്തി കൊണ്ട് തന്റെ ആത്മാർത്ഥമായ ഭക്തന് വേണ്ടി ഏത് സമയത്തും അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. അപ്പൊ ഭഗവാന്റെ ആ ഭക്തി, അചിന്ത്യമായ ശക്തി കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ എപ്പോ വേണമെങ്കിലും ഭഗവാൻ പ്രത്യക്ഷനാകും. നരസിംഹ ഭഗവാൻ നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് സ്തംഭത്തിനുള്ളിൽ നിന്ന് പ്രത്യക്ഷനായത്. നമുക്കറിയാം നരസിംഹ ഭഗവാൻ പ്രത്യക്ഷനായത് എങ്ങനെയാണ്?
പ്രഹ്ലാദന്റെ പ്രാർത്ഥന കൊണ്ട് അല്ലെ. പ്രഹ്ലാദൻ പറയുമ്പോഴാണ് ഭഗവാൻ എന്തിൽ നിന്ന് വരുന്നത്? തൂണിൽ നിന്ന് വരുന്നത്. അല്ലാതെ ആസുര രാജാവായിട്ടുള്ള പ്രഹ്ലാദന്റെ അച്ഛന്റെ ഹിരണ്യകശിപു അല്ലെ, ഹിരണ്യകശിപുവിന്റെ ആജ്ഞപ്രകാരമല്ല വന്നത്. എന്താണ്? പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് ആര് വരുന്നത്? നരസിംഹദേവനായിട്ട് ഭഗവാൻ വരുന്നത്. ഒരു നാസ്തികന് പ്രഭുവിനോട് പ്രത്യക്ഷനാകാൻ ആജ്ഞാപിക്കാൻ സാധിക്കില്ല. ഒരു ആസുരിക സ്വഭാവത്തിലുള്ള ഒരു വ്യക്തിക്ക് ഭഗവാനോട് പ്രത്യക്ഷനാകാനായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. തന്റെ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏത് സമയത്തും പ്രത്യക്ഷപ്പെടുന്നു. ഭക്തനോട് കാരുണ്യം കാട്ടാനായിട്ട് ഭഗവാൻ ഏത് സമയത്തും എവിടെയും ഭഗവാൻ പ്രത്യക്ഷപ്പെടും. ഭഗവത്ഗീത 4:8 പറയുന്നു, നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനും ഭഗവാൻ അവതാരം ചെയ്യുന്നു. നമ്മൾ പഠിച്ചതാണ്. ഭഗവാൻ അവതരിക്കുന്നത് എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗികാവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നു. പ്രപഞ്ചത്തിന്റെ ഓരോ അണുവിലും ആരുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാൻ എല്ലാറ്റിലും ഭാഗികാവിഷ്കാരമായിട്ട് സകലത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നെന്നും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ഭഗവാൻ പ്രവേശിക്കുന്നെന്നും ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. അന്തര്യാമിയായിട്ട് എല്ലാറ്റിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. പിന്നെന്താ ചെയ്യുന്നത്? നമുക്ക് സാക്ഷിയായിട്ട്, എല്ലാറ്റിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ കർമ്മങ്ങളും പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. കർമ്മം സാക്ഷിയായി പ്രവർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നുമില്ല. അപ്പൊ കർമ്മത്തിന് സാക്ഷിയായിട്ട് നമ്മള് ചെയ്യുന്ന കർമ്മത്തിന് സാക്ഷിയാണ് ആര്? പരമാത്മാവ്. ആ കർമ്മഫലം നമുക്ക് എന്നിട്ട് ഓരോ സമയത്തും നൽകിക്കൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ അല്ലാതെ അകത്തും പുറത്തും യാതൊന്നുമില്ല. അപ്പൊ എല്ലാവരും ആര് തന്നെയുള്ള, നമ്മുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ഈ പ്രപഞ്ചം മുഴുവനും ആര് നിറഞ്ഞു നിൽക്കുന്നുണ്ട്? ഭഗവാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അല്ലാതെ അകത്തും പുറത്തും വേറെ ആരും തന്നെ ഇല്ല. ഇത്തരം നാനതരം ശക്തികളിൽ ഏകത്വം കാണാം. ഏകാത്മകത ഉണ്ടെങ്കിലും തന്റെ വിഭിന്നാംശങ്ങളായ ജീവാത്മാക്കൾ പരിമിതമായി ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുന്നു. അപ്പൊ ഏകാത്മകത ഉണ്ടെങ്കിലും ഭഗവാന്റെ വിഭിന്ന ശക്തികളായ ജീവാത്മാക്കൾ ആസ്വദിക്കുന്ന ഈ ആനന്ദം ഭഗവാൻ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുന്നത്. അപ്പൊ പരിമിതമായ ആസ്വാദനമാണ് ആർക്ക് കിട്ടുന്നത്? ജീവാത്മാക്കൾക്ക് കിട്ടുന്നത്. അപ്പോ ഭഗവാനാണെങ്കിലോ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായിട്ട് എന്താ ആസ്വദിക്കാണ്? ഈ ആനന്ദം ആസ്വദിക്കുക. ഭഗവാൻ സച്ചിദാനന്ദൻ എന്ന് പറയുന്നത്. ഭഗവാൻ സദാ ആനന്ദപൂർണനാണ്. ഭഗവാൻ ആനന്ദമയനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഒരാൾ വായിക്കാം ക്വസ്റ്റ്യൻ. ഓരോരുത്തരും ആൻസർ പറഞ്ഞാൽ നന്നായി. ഹരേ കൃഷ്ണ. 4-ാമത്തെ എന്താ പറയണത്? സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ഭക്തിമാന്മാരായ ദേവന്മാർക്കും അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ സകലതിന്റെയും അതിശയിക്കുന്നു. അതിശയിപ്പിക്കുന്നതാണ് അല്ലെ. ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? അന്തരംഗശക്തി, തടസ്ഥശക്തി, ബാഹ്യശക്തി. ഏതാ അന്തരംഗ ശക്തി എന്ന് വെച്ചാല്? ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമമാണ്. തടസ്ഥശക്തി അഗ്നി, പ്രകാശം, മഴ എന്നിവയെ നിയന്ത്രിക്കുന്നതിന് ചുമതലപ്പെട്ട അതിദേവതകൾ പരമപുരുഷന്റെ തടസ്ഥ ശക്തിയാണ്. മനുഷ്യരും തടസ്ഥ ശക്തിയിൽ പെടുന്നു. മനുഷ്യരെന്നല്ല, ജീവാത്മാക്കൾ എല്ലാവരും വരില്ലേ അതില്? എല്ലാ ജീവാത്മാക്കളും വരില്ലേ? പിന്നെ ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാല് പൂർണ്ണ ജ്ഞാനം കൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? എല്ലാ സവിശേഷതകളും ഭഗവാനെ മനസ്സിലാക്കുന്നല്ലോ. പ്രവർത്തനങ്ങളെ കുറിച്ച് എല്ലാ അർത്ഥത്തിലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാം. 5-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? അവൻ ചലിക്കുകയും ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. ദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അർച്ചാ വിഗ്രഹത്തിന് ഭഗവാൻ പ്രത്യക്ഷനാകാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഊർജത്തെ പരിവർത്തനം ചെയ്യാൻ കഴിയുന്നതായിട്ട് സാധിക്കുന്നുണ്ട്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഏത് മാധ്യമത്തിൽ ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഊർജത്തെ മാറ്റാനായിട്ട് അല്ലെ സാധിക്കുന്നത് കൊണ്ടാണ്. ആത്മീയ ഊർജമായിട്ടും ഭൗതിക ഊർജത്തെ ആത്മീയ ഊർജമായിട്ട് ചെയ്യാനായിട്ട് പോലും ഭൗതിക ഊർജത്തെ ആത്മീയ ഊർജമാക്കി പരിവർത്തനം ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കുന്നത് കൊണ്ട്.
ഭഗവാനെ നിർഗുണൻ എന്ന് പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഗുണങ്ങളൊന്നും ബാധിക്കാത്തത്. ഗുണങ്ങളുടെ നാഥനാണെങ്കിലും ഭഗവാൻ എന്ത് ബാധിക്കുന്നില്ല? ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ